ഇപ്പം ഐഫോൺ മേടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫോൺ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് ലഭിച്ചോളണം എന്നില്ല. അതായത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു വൈബ്രേഷൻ എഫക്റ്റ്, അപ്പം അത് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ സെറ്റിങ്സിൽ ചില മാറ്റങ്ങൾ വരുത്തണം. എന്നാൽ മാത്രമാണ് ആ ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് നമുക്ക് ലഭിക്കുള്ളൂ. അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയാൽ സൗണ്ട്സ് ആൻഡ് ഹാപ്റ്റിക്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴത്തോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പം കീബോർഡ് ഫീഡ്ബാക്ക് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് സൗണ്ടും ഒന്ന് ഹാപ്റ്റിക്കും. ഇപ്പം ഡിഫാൾട്ടായിട്ട് ഈ ഒരു ഹാപ്റ്റിക് എന്നുള്ളത് ഓഫായിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ടൈപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ഒരു വൈബ്രേഷൻ എഫക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓണാക്കി വെക്കുക. അത് ഓണാക്കി വെച്ചാൽ ആ ഒരു വൈബ്രേഷൻ എഫക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ അതിന് ശേഷം നമ്മൾ എന്തെങ്കിലുമൊക്കെ ആപ്പിൽ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വൈബ്രേഷൻ എഫക്റ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഐഫോൺസിൽ ഹാപ്റ്റിക് ഫീഡ്ബാക്ക് എനേബിൾ ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്.